നമസ്കാരം. ഞാൻ പഠിച്ചത് പയ്യന്നൂരിലെ കോറോം ദേവി സഹായം യു പി സ്കൂളിലും അതിനുശേഷം ഞാൻ പയ്യന്നൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈ സ്കൂളിലൊക്കെ ആയിരുന്നു. ആ സമയത്ത് എന്നിൽ ശാസ്ത്രബോധം ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ച ഒരു ഘടകമായിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പരിഷത്തിന്റെ വിജ്ഞാനോത്സവം എന്നൊരു പരിപാടി ആ കാലത്ത് ഉണ്ടായിരുന്നു. അതിൽ സജീവമായി ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ പരിഷത്തിന്റെ യു പി സ്കൂളിൽ വരെ പഠിക്കുന്ന സമയത്തിന് എപ്പോഴും വായിക്കാറുണ്ട്, എഴുതാറുണ്ടായിരുന്നു യുറീക്ക എന്ന മാസിക. ഇപ്പോഴും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശാസ്ത്ര മാസിക എന്നതിൽ പിന്നെ യുറീക്ക അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. ചെറിയ കുട്ടികൾക്കുള്ള ഏറ്റവും നല്ല ഒരു പ്രസിദ്ധീകരണമാണ് യുറീക്ക. പിന്നെ ഹൈസ്കൂളിൽ എത്തിയപ്പോൾ ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തന്നെ ശാസ്ത്ര കേരളം അതും വായിക്കാറുണ്ടായിരുന്നു, അതിൽ എഴുതുകയും ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് ഈ പരിഷത്ത് പോലെ തന്നെ എന്നിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെയ്ത ഒരു സംഘടനയാണ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്നത്. സ്കൗട്ട്സിന്റെ മോട്ടോ തന്നെ സദാ സന്നദ്ധമാവുക അഥവാ തയ്യാർ എന്നൊക്കെയാണല്ലോ. ബി പ്രിപ്പയർഡ്, പ്രതിസന്ധി ഘട്ടം വരെ കാത്തിരിക്കാതെ അതിനു മുമ്പ് തന്നെ തയ്യാറെടുക്കുക എന്നതാണ് വളരെ പ്രസക്തമായ ഒരു മുദ്രാവാക്യമാണ് ഈ സ്കൗട്ട്സിന്റെ ബി പ്രിപ്പയർഡ് എന്നത്. തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമാണല്ലോ നീന്തൽ പഠിക്കുക എന്നത്. പുല്ലേരി ഇല്ലക്കുളത്തിലാണ് ഞാൻ നീന്തലൊക്കെ പഠിച്ചത്. രവി മാഷും വിജയ് മാഷും അതുപോലെ മംഗളം മാഷൊക്കെ ആയിരുന്നു എന്നെ പഠിപ്പിച്ചത്. ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ മുദ്രാവാക്യമായ തയ്യാർ എന്നുള്ളത് എന്നെ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹിമാലയത്തിൽ പോകുന്ന സമയത്തും ഹിമാലയത്തിലുള്ള ഈ പിന്നെ ഓളിയിലുണ്ടായിട്ടുള്ള ട്രെയിനിങ്ങിന്റെ സമയത്തും അതുപോലെ തന്നെ അന്റാർട്ടിക് മിഷന്റെ ഭാഗമായിട്ട് മൈത്രി ഭാരതി സ്റ്റേഷനിൽ ഞാൻ ഉദ്ദേശം 4 മാസത്തോളം ഉണ്ടായിരുന്നു. ആ സമയത്തും ഈ തയ്യാറെടുക്കുക എന്നുള്ളത് വളരെ വളരെ പ്രസക്തമായ ഒരു സന്ദേശമാണ് ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ മുദ്രാവാക്യം. ഈ പരിസ്ഥിതി വിപത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നതിലൂടെയാണ് ഒട്ടുമിക്ക എല്ലാ പരിസ്ഥിതി പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാണുന്ന ഒരു ഇന്റർനെറ്റ് മീം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. At the start of every disaster movie, there is a scientist who is being ignored. അതായത് പരിസ്ഥിതി വിപത്തിനെ കുറിച്ചിട്ടുള്ള ഏത് സിനിമ തുടങ്ങുന്ന സമയത്തും ശാസ്ത്രജ്ഞർ പറഞ്ഞ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നു, അതിലൂടെയാണ് ഈ വിപത്തുകൾ ഉണ്ടാകുന്നത് എന്നാണ് ഈ മീം പറയുന്നത്. വളരെ പ്രസക്തമാണ് ഈ മീം. കൊറോണ വൈറസിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. 2015 പ്രശസ്തമായ ബ്രിട്ടീഷ് ജേണൽ ആണല്ലോ നേച്ചർ മെഡിസിൻ, അതിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ് ഈ കാണുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് കൊറോണ വൈറസ് വവ്വാലിൽ നിന്നും മനുഷ്യരിലേക്ക് വരുന്ന ഒരു അസുഖമായതിനാൽ അത് വൈറസ് രൂപ ഭേദം വന്നിട്ട് പുതിയ തരം വൈറസുകൾ വരാൻ സാധ്യത ഉള്ളതിനാൽ ജാഗരൂകരാകുക എന്നാണ് ഈ ലേഖനത്തിന്റെ സന്ദേശം. ഇത് എഴുതിയത് വിനീത് മെണച്ചേരി എന്നൊരു മലയാളി ശാസ്ത്രജ്ഞൻ അമേരിക്കയിലാണ്. അദ്ദേഹം എഴുതിയ ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് അന്നേ പറഞ്ഞതാണ്, 2015 എഴുതിയാണ് ഈ ലേഖനം. ഇതൊന്നും മാത്രമല്ല കേട്ടോ, ഇതിനു മുന്നേ നോക്കുകയാണെങ്കിൽ 2007 വന്ന ലേഖനമാണ് ഈ കാണുന്നത്. ഇത് പ്രസിദ്ധീകരിച്ചത് ക്ലിനിക്കൽ മൈക്രോബയോളജി റിവ്യൂ എന്ന വളരെ പ്രശസ്തമായ ഒരു പ്രസിദ്ധീകരണമാണ്, ഒരു ശാസ്ത്ര മാസികയാണിത്. വിൻസെന്റ് ചെങ് മുതലായവർ എഴുതിയിരിക്കുന്ന ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. ഇവ പോലുള്ള വന്യജീവികളെ ഭക്ഷിക്കുന്ന ശീലം ഒരു ടൈം ബോംബ് ആണ് എന്നാണ് ഈ എഴുതിയിരിക്കുന്ന ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴാറിയോ, 2007. പക്ഷെ ലോകത്തിലുള്ള യാതൊരു സർക്കാരുകളും ഈ മുന്നറിയിപ്പുകൾ പരിഗണിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും ശാസ്ത്ര വിഷയങ്ങളോ അല്ലെങ്കിൽ പാരിസ്ഥിതിക വിഷയങ്ങളൊക്കെ നമ്മുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വരാറുണ്ടോ? തിരഞ്ഞെടുപ്പിൽ പ്രഖ്യാപനം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രഖ്യാപനത്തിൽ ഇതൊക്കെ വരാറുണ്ടോ? നിങ്ങൾ എന്നോട് ഏത് പാർട്ടിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ, പരിസ്ഥിതിയുടെയും ശാസ്ത്രത്തിന്റെയും കൂടെയുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടി തന്നെയാണ് എന്റെ പാർട്ടി. ശാസ്ത്ര ഗവേഷണത്തിന് തീർച്ചയായിട്ടും പണം മുടക്കാതെ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനും പൈസ തീർച്ചയായിട്ടും ആവും. അത് എത്രത്തോളം ഉണ്ട് എന്ന കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇക്കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ജൂലൈ 24 പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, ഒരു ലേഖനം, AAAS Science എന്ന ഒരു വളരെ പ്രശസ്തമായ ഒരു അമേരിക്കയുടെ ഒരു ജേണലാണ് ഈ സയൻസ്. അതിൽ വന്നിരിക്കുന്ന ആർട്ടിക്കിളാണ് ഈ കാണുന്നത്. ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം എന്താന്ന് വെച്ചാൽ, ഇതുവരെയായിട്ട് കൊറോണ വൈറസിന്റെ സാമ്പത്തിക പ്രത്യാഘാതം എന്നത് $11.5 trillion ആണ്. അതേസമയം വന്യജീവികളിൽ നിന്നും മനുഷ്യരിലേക്ക് കൊറോണ വൈറസ് പോലുള്ള ഇത്തരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ പടരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെലവ് വെറും $6 billion വരുന്നുള്ളൂ എന്നാണ് ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് വെറും 2% ഇതുവരെ ചിലവായതിൽ നിന്ന് 2% കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള രോഗങ്ങൾ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഇത്രത്തോളം പോലും നമ്മുടെ സർക്കാരുകൾ ചിലവാക്കാൻ മടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
ഇത്തരത്തിലുള്ള പുതിയ പുതിയ ലേഖനങ്ങളുടെ ശാസ്ത്ര ലേഖനങ്ങളുടെ അവലോകനം ഞാൻ എല്ലാ ആഴ്ചയും നടത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ ക്യൂരിയോസിറ്റി എന്നൊരു ശാസ്ത്ര പരിപാടിയിലൂടെയാണ് ഞാൻ നടത്തുന്നത്. അത് നിങ്ങൾ കാണുമല്ലോ. ഈ കൊറോണ വൈറസ് എന്നത് മനുഷ്യനിർമ്മിതമാണെന്നും ചൈനയിലുള്ള ഒരു ജനറ്റിക് എഞ്ചിനീയറിംഗ് ലാബാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള കെട്ട് കഥകൾ പ്രചരിപ്പിക്കാനാണ് ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം ഈ കാലത്ത്. ഞാൻ ഇതിനിടെ ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയുടെ ഫലം 54% ഭാരതീയരും ചൈനയിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഇങ്ങനെയുള്ള ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി മനുഷ്യനിർമ്മിതമാണ് എന്നൊരു അഭിപ്രായമാണ് ഈ 54% എന്നത്. ബഹുഭൂരിപക്ഷം പേർക്കും ഈ അഭിപ്രായമാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. ഇത് ഈ കൊറോണ വൈറസിന്റെ കാലത്ത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള മഹാമാരികള് ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്ന സമയത്തൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ് ഈ ഫേക്ക് ന്യൂസ് എന്നുള്ളത്. അതായത് ഈ വ്യാജ വാർത്തകൾ ഇങ്ങനെ നടക്കുന്നത്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമ്മളെ HIV ഉണ്ടല്ലോ, ഹ്യൂമൺ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്, എയ്ഡ്സ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് 1980s ആ സമയത്തും കറുത്ത വർഗ്ഗക്കാർ പറഞ്ഞിരിക്കുന്നത് ഇത് കറുത്ത വർഗ്ഗക്കാരന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടിയിട്ട് വെള്ളക്കാരെ കണ്ടെത്തിയ ഒരു വൈറസാണിത് എന്നൊക്കെയാണ് അന്ന് അക്കാലത്ത് പറഞ്ഞത്. ഇതിനു മുന്നോട്ട് പോകണമെന്ന് 14th century 15th century പ്ലേഗ് മഹാമാരി ഉണ്ടല്ലോ, അത് ഈ ജൂതന്മാർ കരുതിക്കൂട്ടിയിട്ട് ചെയ്യുന്ന ഇതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആ സമയത്തുള്ള വ്യാജ സന്ദേശങ്ങൾ അങ്ങനെയായിരുന്നു. സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലെങ്കിൽ പോലും യുനോ നമ്മളിങ്ങനെ പറഞ്ഞ് പടർത്തുന്ന ഈ കള്ളവാർത്തകളുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത് അല്ലേ. ഇത്തരം കള്ളവാർത്തകള് പിന്നെ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് പൈസ ചെലവാക്കാൻ മടിക്കുന്ന സർക്കാരിനും തീർച്ചയായിട്ടും പ്രയോജനപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആതിരപ്പള്ളിയിലുള്ള ഒരു വലിയൊരു ഡാമിന്റെ കാര്യമൊക്കെ ഞാൻ പേപ്പർ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എടുത്ത നിലപാട് വളരെ സുത്യർഹമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതേസമയത്ത് ശാസ്ത്രത്തെ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ടല്ലോ, അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. ഈ ഗാർഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് ഈ നമ്മുടെ ഇതുണ്ടല്ലോ വെസ്റ്റേൺ ഘട്ട്, അതായത് പശ്ചിമഘട്ടത്തിലുള്ള പരിസ്ഥിതി സമതുലിതാവസ്ഥയെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടാണത്. അതേസമയത്ത് ഈ പേമാരിയുടെയും അതുപോലത്തെ മഹാപ്രളയത്തിന്റെയും ഒക്കെ മൂലഹേതു എന്നത് പശ്ചിമഘട്ടത്തിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നതിന് യാതൊരു അർത്ഥവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഈ പേമാരിയുടെയും പ്രളയത്തിന്റെയൊക്കെ മൂലഹേതു എന്നത് എന്റെ കാഴ്ചപ്പാടില് ആഗോളതാപനം തന്നെയാണ്. ആഗോളതാപനവും പരിസ്ഥിതി വ്യതിയാനവും അത് ഈ ലോകം മൊത്തം നടക്കുന്നതാണ്. ഇതല്ലാതെ ഈ ലോക്കൽ അതായത് കേരളത്തിലുള്ളവർ ചെയ്യുന്നത് കൊണ്ട് കേരളത്തിന് ശിക്ഷ ലഭിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. ഞാനിവിടെ ഉത്തരേന്ത്യയിലാണല്ലോ, ഉത്തരേന്ത്യക്കാർക്കുള്ള പൊതുവേ പറയാറ് ഈ പിന്നെ കേരളത്തിൽ എന്തൊക്കെ നടക്കുകയാണെങ്കിൽ അത് കേരളീയർ ചെയ്യുന്നതുകൊണ്ട് മാത്രം നടക്കുന്നു എന്നാണ്. ഉദാഹരണത്തിന് കർമ്മം ഉണ്ടല്ലോ, ദൈവകോപം ആണ് ഇതൊക്കെ ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തെ ചൂഷണം ചെയ്യുന്നത് വഴി നമുക്ക് അടിയായിട്ട് തിരിച്ചടിയാണ് ഈ പ്രളയം എന്നൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അതിന് യാതൊരു അർത്ഥമില്ല എന്നുള്ളതാണ് വാസ്തവം. 2013 ഉത്തരേന്ത്യയിൽ നടന്നിട്ടുണ്ടല്ലോ ഒരു വലിയൊരു മഹാപ്രളയം, ഉത്തരാഖണ്ഡിലും ഋഷികേശ് ബദ്രീനാഥിലൊക്കെ നടന്നു നിൽക്കുന്ന ഒരു വലിയ പ്രളയം ഉണ്ടായിരുന്നല്ലോ. ആ പ്രളയത്തിനൊക്കെ കാരണം ഹിമാലയത്തിലെ ക്വാറികൾ ആണ് ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിന് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും ഒക്കെ പ്രസക്തി ഉണ്ടോ? എന്തൊരു വിരോധാഭാസമാണ് അല്ലെ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ പ്രതിസന്ധി ഘട്ടത്തിലുള്ള ശാസ്ത്രബോധത്തിന്റെ പ്രസക്തിയെ തന്നെയാണ്. ശാസ്ത്രബോധം എന്നുള്ളത് പിന്നെ സാക്ഷരതയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് എന്ന കാര്യമാണ് പലർക്കും അറിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. എനിക്കറിയുന്ന പല വലിയ അറിയപ്പെടുന്ന സർവകലാശാലയിലുള്ള ശാസ്ത്ര അധ്യാപകരുണ്ടല്ലോ, പ്രൊഫസർമാർ തന്നെ ഈ കൊറോണ വൈറസിന് എതിരായിട്ട് അതായത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധം നൽകാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞൾപ്പൊടിയിട്ട പാൽ കുടിച്ചാലൊക്കെ ശരിയാവുമെന്നൊക്കെ വാദിക്കുന്ന എത്രയോ ആൾക്കാർ എനിക്കറിയാം. ഇവർ ശാസ്ത്രം പഠിപ്പിക്കുന്ന പ്രൊഫസർമാരാണ് കേട്ടോ. ഈ മാസ്കൊന്നും ധരിക്കാനുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുള്ള പാലൊക്കെ കുടിച്ചിട്ടേ കോവിഡ് പിടിച്ചാൽ പിന്നെ അവരെങ്ങോട്ടാ പോവാ, ആയുർവേദ ആശുപത്രിയിലെ ഹോമിയോയിലേക്കുണ്ടോ? അല്ലല്ലോ, നമ്മുടെ സാധാരണ ആശുപത്രിയിലേക്ക് തന്നെയാണ് കേട്ടോ അവർക്ക് പോവാ. ഈ നേർപ്പിക്കും തോറും ലാവകങ്ങളുടെ വീര്യം കൂടും എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതാണ് ഈ ഹോമിയോപ്പതി പറയുന്നത്. നേർപ്പിക്കും തോറും പിന്നെ ലാവകങ്ങളുടെ വീര്യം ഉണ്ടല്ലോ, വീര്യം ഇങ്ങനെ കൂടിക്കൂടി വരും എന്നുള്ള ഒരു കള്ളത്രാണാണത്. ഹോമിയോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് ഒരു വമ്പൻ വിഡ്ഢിത്തമാണ് എന്നുള്ള യാതൊരു സംശയവുമില്ല. നമ്മുടെ ഈ സാധാരണ ശാസ്ത്രം ഉണ്ടല്ലോ, ശാസ്ത്ര ആധുനിക വൈദ്യശാസ്ത്രത്തെ പൊതുവെ നമ്മളെല്ലാവരും വിളിക്കുന്ന പേരാണല്ലോ അലോപ്പതി എന്നുള്ളത്. ഈ അലോപ്പതി എന്ന് പറയുന്നത് തന്നെ ഒരു ഡെറോഗേറ്ററി വേർഡ് ആണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അത് ഇൻസൾട്ടിങ് ആണ് സംഭവം. ഈ ശാസ്ത്രത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ജർമ്മൻകാരനെ ഒരു മുറി വൈദ്യൻ ഉണ്ടല്ലോ സാമുൽ ഹനിമാൻ, അദ്ദേഹം ആണ് ഈ പിന്നെ വാക്ക് ഉണ്ടാക്കിയത് തന്നെ. അലോപ്പതി ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ, ആധുനിക വൈദ്യശാസ്ത്രത്തെ വൈദ്യശാസ്ത്രം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അലോപ്പതി എന്നുള്ളത് പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്.
വെങ്കിട്ടറാമൻ രാമകൃഷ്ണൻ അറിയാമോ? തമിഴ്നാട് എന്നുള്ള ഒരു വളരെ പ്രശസ്തനായ ഒരു രസതന്ത്രജ്ഞനാണ്, നോബൽ സമ്മാന ജേതാവാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ റോയൽ സൊസൈറ്റി, ലണ്ടനിലെ വളരെ പ്രശസ്തമായ ഒരു സൊസൈറ്റിയാണല്ലോ റോയൽ സൊസൈറ്റി ഓഫ് ലണ്ടൻ. ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് ഇപ്പോൾ പ്രൊഫസർ വെങ്കിട്ടറാമൻ രാമകൃഷ്ണൻ. അദ്ദേഹം ഈ 2016 ഇന്ത്യയിൽ വന്ന സമയത്ത് പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ ഹോമിയോപ്പതിയും അതുപോലെ തന്നെ ജ്യോതിഷവും ശുദ്ധ തട്ടിപ്പാണെന്ന് മാത്രമല്ല അത് ഹാനികരം കൂടിയാണ് എന്ന കാര്യമാണ് അദ്ദേഹത്തെ അന്ന് അറിയപ്പെടുന്ന പല ശാസ്ത്രജ്ഞരും വിമർശിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കോമാളിത്തങ്ങൾ കണ്ടിട്ട് അദ്ദേഹവും ദുഃഖിക്കുന്നുണ്ടാവുന്ന കാര്യമാണ് വാസ്തവം. ഈ മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ തന്നെ ഹെർബൽ ഇമ്മ്യൂൺ ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞുള്ള വാദങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നതാണ്. ഇത് ചെയ്താലും മതി, അത് ചെയ്താലും മതി, ഇതൊക്കെ കൊറോണ വരാതിരിക്കാനും വളരെ ഉത്തമമാണ് എന്നൊക്കെ പറയുന്ന ഈ ഹെർബൽ ഇമ്മ്യൂൺ ബൂസ്റ്റർ ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇതിനൊക്കെ നാട് ഹോമിയോപ്പതിയുടെയും നമ്മുടെ നാടാണല്ലോ ഇന്ത്യ. എന്നാൽ പോലും ഇന്ത്യ ഇപ്പൊ ഈ കോവിഡിന്റെ നോക്കുകയാണെങ്കിൽ, കോവിഡിന്റെ കാര്യത്തില് ലോകത്തിൽ തന്നെ 3rd സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അതൊരു വലിയൊരു വിപത്ത് തന്നെയാണ് ഇപ്പം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള ഇമ്മ്യൂൺ ബൂസ്റ്റർ ഒക്കെ കഴിച്ചാൽ അതുപോലെ തന്നെ ആർസനിക്കം ആൽബം എന്ന് കേട്ടിട്ടുണ്ടോ? ഹോമിയോപ്പതിയിൽ അവർ പറയുന്ന ഒരു ഇതാണ് ആർസനിക്കം ആൽബം. ഈ തട്ടിപ്പ് മരുന്നൊക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് കോവിഡ് വരില്ല എന്നൊക്കെ പറയുന്നത് വെറും വിഡ്ഢിതം മാത്രമല്ല, ഇത് ഈ വെങ്കിട്ടറാമൻ രാമകൃഷ്ണൻ പറയുന്ന പോലെ തന്നെ ഹാനികരം കൂടിയാണ്. സമൂഹത്തിന് മൊത്തം വിപത്തുണ്ടാക്കുന്ന ഒരു വളരെ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന സംഭവമാണ് ഈ ഇമ്മ്യൂൺ ബൂസ്റ്റർ അതുപോലെ തന്നെ ആർസനിക്കം ആൽബം എന്നുള്ളത്. അതിന് കാരണം എന്താ നിങ്ങൾക്ക് അറിയാമോ? പിന്നെ കാരണം ഇത്തരം മരുന്നുകളൊക്കെ കഴിച്ചാൽ കോവിഡ് വരില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നെ മാസ്ക് ഒന്നും ഇടാതെ ആൾക്കാർ പുറത്തു പോകുന്നു എന്നതാണ് വസ്തുത. ഇളം ചൂടുള്ള പാലില് പിന്നെ നാരങ്ങ നീരും നെയ്യും അതുപോലെ ശർക്കരയും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കലക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോവിഡ് വരില്ല എന്നൊക്കെ പറയുന്ന തട്ടിപ്പുകൾ ഉണ്ടല്ലോ. ഈ സന്ദേശങ്ങളൊക്കെ വാട്സപ്പും ഫേസ്ബുക്കിലൊക്കെ കൂടിയിട്ട് പ്രചരിച്ചിട്ട് അതൊക്കെ വായിച്ചിട്ട് പിന്നെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഓ, എനിക്ക് കോവിഡ് വരില്ല, പിന്നെ എന്തിനാണ് മാസ്ക് ഒന്നും കെട്ടണം. അതുപോലെ തന്നെ മാസ്ക് ഇടുകയാണെങ്കിൽ പിന്നെ ഹൈപ്പർ കാപ്നിയ എന്നൊക്കെ പറയുന്ന പിന്നെ മാരകമായിട്ടുള്ള പ്രതിസന്ധി വരും എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വെറും തട്ടിപ്പാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ വിചാരിച്ചിട്ട് ആൾക്കാർ മാസ്ക് ഇടാതെ പുറത്ത് പോയിട്ട് കോവിഡ് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ കോവിഡ് വന്നാൽ ഇപ്പൊ എന്താ ചെയ്യാ? അവര് ഹോമിയോപ്പതിയോ ആസ്പത്രിയിലാണോ പോവുക? അതുപോലെ ആയുർവേദത്തിലൊന്നും അല്ല കേട്ടോ, സാധാരണ ആസ്പത്രിയിൽ തന്നെയാണ് അവര് പോകുന്നതും. ഇതിന് ഇംഗ്ലീഷിൽ പറയും ഹൈപ്പോക്രസി, അതായത് ദ്വൈമുഖം. എന്റെ അവലോകനത്തില് ഇത്തരത്തിലുള്ള ഇതുണ്ടല്ലോ, പിന്നെ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയെ ഇത്രയും പരിതാപസ്ഥിതിയിലെ കോവിഡിന്റെ കാര്യത്തില് വലിച്ചു വിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്റെ സുഹൃത്ത് ബാബുവേട്ടൻ ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ എപ്പോഴും ഓർക്കുന്നു. ആസ്പത്രി ഉണ്ടല്ലോ, അത് ശരിയായ ആസ്പത്രിയാണോ അതോ തട്ടിപ്പാണോ അന്ധവിശ്വാസത്തിന്റെ ആസ്പത്രിയാണോ അറിയണമെങ്കിൽ അവിടെ പിന്നെ ആംബുലൻസ് ഉണ്ടോ എന്ന കാര്യം നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ആംബുലൻസ് ഉള്ള ആസ്പത്രിയാണെങ്കിൽ അത് ശരിയായ ആസ്പത്രി. അതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഞാൻ തീർച്ചയായും യോജിക്കുന്നു. അത്യാസന്ന നിലയിലുള്ള രോഗിയെ പോലും രക്ഷിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ആസ്പത്രി എന്ന് പറയുന്ന നോക്കുകുത്തികളായ കെട്ടിടങ്ങള് നമ്മുടെ നാട്ടിന് ആവശ്യമാണോ എന്ന കാര്യമാണ് നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ലോക്ക്ഡൌണിന്റെ കാലത്ത് കൂട്ടി മുദ്രവെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അമ്പലങ്ങളും പള്ളികളും ഒക്കെ മുദ്രവെച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് അതേ സമയത്ത് ഇത്തരം ആസ്പത്രി എന്ന് പറയുന്ന ഈ കെട്ടിടങ്ങളൊക്കെ മുദ്രവെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ PhD ചെയ്ത ജപ്പാനിലായിരുന്നു, 5 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ ഹോമിയോപ്പതിയോ ആയുർവേദം ഒന്നും ഇല്ല കേട്ടോ. അവിടെ ആണെങ്കിൽ ആൾക്കാർ ഭയങ്കരപ്പെട്ട രോഗങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ട് പെട്ടെന്ന് മരിക്കുന്നു എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുക. അല്ലെ, ആയുർവേദം ഹോമിയോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അവിടെ എങ്ങനെ ആൾക്കാർ ജീവിക്കുന്നു അല്ലേ? കൂട്ടുകാരെ, ഈ ജപ്പാനിലാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ആൾക്കാർ ജീവിക്കുന്നത്. അതായത് ശരാശരി ആയുർദൈർഘ്യം ജപ്പാനിൽ 83 വർഷമാണ്. അത് ലോകത്തിൽ തന്നെ നമ്പർ 1 ആണ് അവിടെ. അതുപോലെ തന്നെ സ്കാൻഡിനേവിയയിലൊക്കെ ഉണ്ടായിരുന്നു, നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക്, ഈ ഇത്തരത്തിലുള്ള കൺട്രീസിലൊക്കെ. ജർമ്മനിയിൽ പോലും ഞാൻ ഈ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ സബ്ബാറ്റിക്കൽ ചെയ്തിരുന്നു. ജർമ്മനിയിലാണല്ലോ ഈ ഹോമിയോപ്പതി ഉണ്ടായത് തന്നെ. സാമുൽ ഹനുമാന്റെ ജർമ്മനിയിൽ പോയാൽ ഹോമിയോ ആസ്പത്രി നോക്കുകയാണെങ്കിൽ അവിടെ ഇല്ല കേട്ടോ, അവിടെ ഹോമിയോ ഒന്നും ഇല്ല. അതുപോലെ തന്നെ UKയിലാവട്ടെ അതുപോലെ കാനഡ ആവട്ടെ ഇതൊക്കെ ഹോമിയോ നിരോധിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാര്യത്തിൽ വളരെ ഖേദകരമാണ് ഈ അവസ്ഥ. ശാസ്ത്രം എന്താണെന്ന് ചോദിക്കുകയാണെന്നില്ലേ, ഇപ്പം ഉദാഹരണത്തിന് ഒരു 100 കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കടിച്ച പൊട്ടാത്ത സംസ്കൃതത്തിൽ ഈ പുസ്തകം എഴുതി എന്നുകൊണ്ടൊന്നും അത് ശാസ്ത്രമാവില്ല കേട്ടോ. അതുപോലെ തന്നെ പാശ്ചാത്യനായ വില്യം ബോറിക്ക് എഴുതിയിരിക്കുന്നു മെറ്റീരിയ മെഡിക്ക, അതായത് നമ്മുടെ ഹോമിയോപ്പതിയുടെ ബൈബിളാണല്ലോ മെറ്റീരിയ മെഡിക്ക. അത് പൊതുവെ പുസ്തകം നോക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ആധികാരികത്വം മനസ്സിലാകും കേട്ടോ. അതിന്റെ ചട്ട മൊത്തം സ്വർണമാണ്, സ്വർണ്ണ കളറിലാണ് അതിന്റെ ചട്ട വരുന്നത്. അതുപോലെ തന്നെ അതിൽ എഴുതിയിരിക്കുന്ന പല ലിപികളും സ്വർണ്ണ അച്ചടിയിലാണ്.
ഇതൊക്കെ കാണാൻ കാണാൻ ഞെട്ടിപ്പോകും നമ്മളൊക്കെ അല്ലെ. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പ് ഗ്രന്ഥങ്ങൾക്കാണ് കേട്ടോ. സാധാരണ സയൻസ് പുസ്തകങ്ങൾ ഇങ്ങനെ സ്വർണ്ണലിപിയിലൊന്നും അച്ചടിച്ചു വരില്ല. അതുപോലെ ഓൾഡ് ഈസ് ഗോൾഡ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രൊവേർബ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അത് ശാസ്ത്രത്തിന്റെ ബാധകമല്ല കേട്ടോ. ശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്ന് വെച്ചാൽ ഓരോ ദിവസം കൂടുന്തോറും അത് തെറ്റ് മാറ്റിയിട്ട് തെറ്റ് തിരുത്തിയിട്ട് പുരോഗമിക്കുന്നു എന്ന കാര്യമാണ് വസ്തുത. അന്ധവിശ്വാസത്തിൽ അത് പറ്റില്ല കേട്ടോ. വിമർശിച്ചാല് പിന്നെ അവർക്ക് വിമർശനം സഹിക്കാൻ പറ്റില്ലല്ലോ. ഡബോൾക്കറിനെ അറിയാലോ നിങ്ങൾക്ക് അല്ലെ, വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത് അദ്ദേഹം വിമർശിച്ചപ്പോൾ. ശാസ്ത്രം എന്താണെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്റെ ഉത്തരം വളരെ ലളിതമാണ്. അതായത് പിന്നെ പരാജയത്തിലൂടെ പഠിക്കുക എന്ന കാര്യമാണ് ഈ ശാസ്ത്രം. അതുപോലെ തന്നെ വിമർശനത്തിലൂടെയും ജിജ്ഞാസയിലൂടെയും പുരോഗതിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന കാര്യമാണ് ഈ ശാസ്ത്രം എന്നുള്ളത്. ഈ അഹന്തയ്ക്കും പ്രാമാണ്യത്തിനൊക്കെ ശാസ്ത്രത്തിൽ യാതൊരു പ്രസക്തിയും ഇല്ല കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ചോദിക്കാറില്ലേ പല്ലി എങ്ങനെ നമ്മുടെ ഈ പിന്നെ ചുമരിലൂടെയൊക്കെ നടക്കുന്നു എന്ന കാര്യം, അതുപോലെ തന്നെ ഐസിന് എന്താണ് തണുപ്പ്, അതുപോലെ ഇക്കിളി വരുത്താറില്ലേ, സ്വയം ഇക്കിളി പെട്ടാൽ നമ്മൾ ചിരിക്കാറില്ലല്ലോ, ഇക്കിളി വരില്ലല്ലോ, അതെന്താണ് കാരണം, ഇത്തരത്തിലുള്ള ഈ ജിജ്ഞാസ വരുത്തുന്ന പല ചോദ്യങ്ങളുണ്ടല്ലോ. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തന്നെയാണ് ശാസ്ത്രം. നാളെ തൊട്ട് സയൻസ് ഇൻ ആക്ഷൻ എന്ന പേരിലുള്ള ഒരു 2 മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് തുടക്കമാവുകയാണല്ലോ. അത് മുരളിയേട്ടനിലൂടെ എനിക്ക് അറിയാൻ പറ്റി. ശാസ്ത്രം ആഘോഷമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 2 മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് എന്ന കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എഴുതുന്ന ഒരു ചെറിയ ലേഖനം ലൂക്കയിൽ നിങ്ങൾ വായിക്കുമല്ലോ. ഈ ശാസ്ത്രോത്സവത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, കൂടാതെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലും.